അപ്പൂപ്പ അപ്പൂപ്പ എന്താ മോളെ? പൈസ ഇട്. എന്തിനാ? പെട്ടി നിറയാൻ. നീ ദിവസവും എന്നെ കൊണ്ട് പൈസ ഇടിയിപ്പിക്കുന്നല്ലോ. ഇടിക്കും, ഇനി ഇടിക്കും. പാരിപ്പള്ളി സംഘത്തിൽ നാളെ വരുമ്പോ എന്റെ പെട്ടി നിറഞ്ഞിരിക്കണം. എന്തിനാ നീ ഇങ്ങനെ സമ്പാദിക്കുന്നേ? എനിക്ക് വലിയ ക്ലാസ്സിലാകുമ്പോ പഠിക്കാൻ കുറേ രൂപ വേണം. അന്നേരം അപ്പൂപ്പനും ബുദ്ധിമുട്ടിപ്പിക്കണ്ടല്ലോ. നീ അപ്പോൾ പാരിപ്പള്ളി റൂറൽ സഹകരണ സംഘത്തിന്റെ വഞ്ചി നിക്ഷേപ പദ്ധതിയെക്കുറിച്ച് ശരിക്കും പഠിച്ചു. വാ, പൈസ എടുത്തു തരാം. അങ്ങോട്ട് ഇട് അപ്പൂപ്പ. വാഗ്ദാനങ്ങൾ വെറും വാക്കുകളല്ല, അത് പാലിക്കപ്പെടുമെന്ന ഉറപ്പോടെ നിക്ഷേപത്തിന് ഉയർന്ന പലിശയും സുരക്ഷിതത്വവും സർക്കാർ ഗ്യാരണ്ടിയും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഞങ്ങളെ വിശ്വസിക്കുന്ന ഓരോ സഹകാരിക്കും പരിപൂർണ പിന്തുണ, സാമ്പത്തിക ബുദ്ധിമുട്ടിന് നിരന്തര സഹായം. നിങ്ങളും ഞങ്ങൾക്കൊപ്പം ഉണ്ടാവണം.